എന്തിനാണ് ധാരാളം മക്കളെ പ്രസവിക്കാൻ കഴിയുന്ന മാതാവിനെ പെണ്ണിനെ നോക്കി നീ കല്യാണം കഴിക്കണമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നറിയുമോ സഹോദരന്മാരെ? ഫഇന്നീ മുകാഫിറും ബികും ബികുമുൽ ഉമം. നാളെ മഹ്ഷറ വൻസഭയിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വലിയ ജനസമുദായത്തെയും കൊണ്ടുവരുമ്പോൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സമുദായത്തിന്റെ ഇമാമായി വരുമ്പോൾ റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാം ഒരു വലിയ ജനപദത്തിന്റെ നായകനായി കടന്നു വരുമ്പോൾ കലീമുല്ലാഹി മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമും ഒരുപാട് ആളുകളുമായി കടന്നു വരുമ്പോൾ അവരെക്കാളല്ല സമുദായത്തിന്റെ എണ്ണത്തിൽ കൂടുതൽ എനിക്കാകണമെന്ന ആഗ്രഹമാണ് സഹോദരന്മാരെ സഹോദരിമാരെ. എന്റെ സമുദായത്തിന്റെ പെരുപ്പം കൊണ്ട് എനിക്ക് സന്തോഷിക്കാൻ വേണ്ടിയാണ്, എനിക്ക് അഭിമാനിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ധാരാളം മക്കളെ ഉൽപ്പാദിപ്പിക്കണേ, ഒന്നും രണ്ടും കഴിഞ്ഞ് കട്ട് ചെയ്ത് കളയല്ലേ, പെട്ടെന്ന് ഗർഭം നിർത്തിക്കളയല്ലേ. തസവ്വജുൽ വദൂദൽ വലൂദ്. അപ്പൊ വിവാഹത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം മനസ്സിലായല്ലോ, നല്ലൊരു തലമുറ ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ്, നല്ല ഒരു ജനസമുദായം ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ്, നല്ല വിശുദ്ധമായിരിക്കുന്ന ഒരു സമുദായത്തിന്റെ മക്കൾ ഇവിടെ ജനിക്കുക എന്നുള്ളതാണ്, ധാരാളം സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് വിവാഹത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം. ഏതെങ്കിലും മക്കളുണ്ടായാൽ പോരാ, എങ്ങനെയെങ്കിലും മക്കളുണ്ടാക്കിയാൽ പോരാ, വിശുദ്ധമായിരിക്കുന്നൊരു തലമുറ ഇവിടെ ഉണ്ടാകണം. ഏറ്റവും കൂടുതൽ മക്കളെ പ്രസവിക്കാൻ ഭാഗ്യം ലഭിച്ച മാതാവേ, നാളെ മഹ്ഷറ വൻസഭയിൽ അവൾ എന്നോട് ഏറ്റവും അടുത്തവളായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പെൺകുട്ടികളായാലോ, ധാരാളം പെൺ സന്താനങ്ങൾക്ക് ജന്മം നൽകാൻ ഭാഗ്യം ലഭിച്ച മാതാവേ, അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു പെണ്ണ് മൂന്ന് പെൺമക്കൾക്ക് ജന്മം നൽകിയാൽ, ഒരു പെണ്ണ് മൂന്ന് ജൻ പെൺമക്കൾക്ക് ജന്മം നൽകിയാൽ, കുന്നലഹു സിത്രം മിനന്നാർ. മഹ്ഷറ വൻസഭയിൽ അതാ വിചാരണ കഴിഞ്ഞ് ഭീകരമായ നരകത്തിന്റെ കുഴിയിലേക്ക് ആളുകളെ വലിച്ചെറിയുമ്പോൾ 70 കൊല്ലത്തെ വഴി ദൂരമാണ് നരകത്തിനെന്ന് നബിയുന റസൂലുള്ളാഹി. നമ്മുടെ വീട്ടിലെ കിണറിലേക്ക് ഒരു കല്ലങ്ങോട്ട് വലിച്ചെറിഞ്ഞാൽ 2-3 സെക്കൻഡ് കഴിയുമ്പോഴേക്കും ആ കല്ല കിണറ്റിന്റെ താഴ്ഭാഗത്ത് വീഴുന്ന ശബ്ദം കേൾക്കാൻ കഴിയുമെങ്കിൽ, നരകമാകുന്ന കിണറിലേക്കൊരു മനുഷ്യനെ വലിച്ചെറിഞ്ഞാൽ, ഒരു കല്ല് വലിച്ചെറിഞ്ഞാൽ, അതാ നരകത്തിന്റെ താഴ്ഭാഗത്തെത്താ 70 കൊല്ലം കാത്തിരിക്കേണ്ടി വരുമെന്ന് നബിയുന റസൂലുള്ളാഹി. ആ നരകത്തിലേക്കെന്നെയും നിങ്ങളെയും വലിച്ചെറിയാൻ രാജാതിരാജനായ റബ്ബങ്ങ് കൽപ്പിച്ചു എന്നിരിക്കട്ടെ. 3 മക്കളെ പെറ്റ ഉമ്മ, 3 മക്കൾക്ക് ജന്മം നൽകിയ ബാധ, ആ പെൺകുട്ടികൾ വന്നിട്ട് കൈനീട്ടിയിട്ട് പറയുന്ന അല്ലാഹുവേ, എന്റെ ഉപ്പയാണല്ലോ ഈ വലിച്ചെറിയപ്പെടുന്നത്, എന്റെ ഉമ്മയാണല്ലോ ഈ നരകക്കുഴിയിലേക്ക് ഇടുന്നത്, ഇല്ല റബ്ബേ സമ്മതിക്കത്തില്ല റബ്ബേ, കുന്നലഹോ സുത്രമ്മിനന്നാർ. നരകത്തെ തൊട്ടൊരു മറയായിരിക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി. ഇത് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവടച്ചപ്പോൾ ഒരു സ്വഹാബി വര്യൻ കണ്ണുനീര് തുടക്കുന്നു. ഹബീബിന്റെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാ, എനിക്ക് അല്ലാഹു 2 പെൺമക്കളെ മാത്രമേ നൽകിയിട്ടുള്ളൂ. ഒബോർഷൻ ചെയ്തുകൊണ്ട് നിർത്തിക്കളഞ്ഞതല്ല സഹോദരന്മാരെ, ആശുപത്രിയിൽ കൊണ്ടുപോയി കട്ട് ചെയ്ത് നിർത്തിക്കളഞ്ഞതല്ല, അല്ലാഹു അത് മാത്രമേ ആ സ്വഹാബി വര്യന് നൽകിയിട്ടുള്ളൂ. 3 പെൺമക്കളെ ജന്മം നൽകിയ മാതാപിതാക്കളെ കുറിച്ചാണല്ലോ ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സഹോദരൻ, ആ സ്വഹാബി വര്യൻ വല്ലാതെ സങ്കടപ്പെട്ടുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാ, എനിക്ക് 2 പെൺമക്കൾ മാത്രമേ അല്ലാഹു നൽകിയിട്ടുള്ളൂ, നീയും സ്വർഗത്തിലാണ്. അതാ മറ്റൊരു സുഹാബി വര്യൻ കടന്നു വരുന്നു, യാ റസൂലല്ലാ, എനിക്ക് 3 മക്കളെ അല്ലാഹു നൽകിയിട്ടില്ല, എനിക്ക് 2 മക്കളെയും അല്ലാഹു നൽകിയിട്ടില്ല, എനിക്കാകെ അല്ലാഹു നൽകിയത് ഒരൊറ്റ മോളെ മാത്രമാണ്, എനിക്ക് സ്വർഗമുണ്ടോ നബിയേ, എന്നെ നരകത്തെ തൊട്ടല്ലാഹു കാക്കുമോ ഹബീബേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അദ്ദേഹത്തിന്റെ ഉൽഘടമായിരിക്കുന്ന ആഗ്രഹത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി, അദ്ദേഹത്തിന്റെ സ്വഭാവ ശുദ്ധിയും മനസ്സിലാക്കി, താങ്കളും സ്വർഗത്തിൽ തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് നൽകുന്ന വലിയ മെസ്സേജ് എന്താണെന്നറിയോ? ഒന്ന് കഴിയുമ്പോൾ ക്ലോസ് ആക്കുന്നവരെ കുറിച്ചല്ല, രണ്ടോ മൂന്നോ നിർത്തിക്കളയുന്നവരെ കുറിച്ചല്ല. നാം രണ്ടോ നമുക്ക് രണ്ടെന്നാരോ മുദ്രാവാക്യം വിളിക്കുമ്പോഴേക്ക് ആ മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നവരെയുമല്ല, ഏറ്റവും കൂടുതൽ സന്താനങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഹബീബിന്റെ മനസ്സിനെ സന്തോഷിപ്പിച്ചവരാരാണോ, അവിടുത്തെ കണ്ണുകളെ കുളിർപ്പിച്ചവരാരാണോ, അവരെന്നോട് ഏറ്റവും നാളെ മഹ്ഷറ വൻസഭയിലും സ്വർഗത്തിലും അടുത്തവരായിരിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി